ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. സ്പൈഡർമാൻ്റെ ഡ്രസ്സാണിത്. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്പൈഡർമാൻ്റെ ഡ്രസ്സാണിത്. ചില കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ഈ സ്പൈഡർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പൈഡർമാൻ്റെ ഡ്രസ്സ്, അതായത് അങ്ങനെയുള്ള കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുമ്പം നമുക്കിത് വാങ്ങിക്കൊടുത്താൽ അവർക്ക് കൂടുതൽ സന്തോഷമാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ സ്പൈഡർമാൻ്റെ ഡ്രസ്സാണിത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ആ ഒരു പാക്കറ്റാണിത്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്കത് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു പാക്കറ്റ്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നമുക്ക് നോക്കാം. ഇത് ഓരോരോ കുട്ടികളുടെ ഏജ് അനുസരിച്ച് ഇപ്പം 2 മുതൽ 3 വരെ വയസ്സ്, അല്ലെങ്കിൽ 4 മുതൽ 5 വരെ, അങ്ങനെ ഓരോ ഏജ് അനുസരിച്ച് ഈ ഒരു തുണി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കുഞ്ഞിൻ്റെ ആ ഒരു ഏജ്, ഇപ്പം 4 വയസ്സുള്ള ആളാണെങ്കിൽ 4 മുതൽ 5 വരെയുള്ള ഡ്രസ്സ് ഒരു ഏജിൻ്റെ ഇത് മെറ്റീരിയൽ സെലക്ട് ചെയ്താൽ മതി. ആദ്യത്തെ പാക്കറ്റ് പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു പ്ലാസ്റ്റിക് കവറിനുള്ളിലാണ് ഈ ഒരു മെറ്റീരിയൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്, നമുക്ക് ഇളക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പൈഡർമാൻ്റെ ഡ്രസ്സ്. ഇതിലിപ്പം ആദ്യം തന്നെ ഇരിക്കുന്നത് ഇത് ഗ്ലൗസാണ്. അത്യാവശ്യം ഇതിൻ്റെ മെറ്റീരിയൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കോട്ടണും പോളിസ്റ്ററും മെറ്റീരിയലും കൂടി ചേർന്ന ഒരു ടൈപ്പ് തുണിയാണിത് വരുന്നത്. കോട്ടണും അല്ല, എന്നാൽ പോളിസ്റ്ററും അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണിത്. കുഴപ്പമില്ല. ഇതാണ് ഗ്ലൗസ്. ഇതിനകത്തിൽ 2 ഗ്ലൗസ് വരുന്നുണ്ട്. ഇതിനകത്തിൽ ഈ 2 ഗ്ലൗസ് ഉണ്ട്. അടുത്ത ഇതിനകത്തിൽ വരുന്നത് സോക്സ് വരുന്നുണ്ട്. സോക്സ് ആണ് ഇത്. 2 സോക്സും കൂടെ ഒരുമിച്ച് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് സോക്സ്, 2 സോക്സ്. അപ്പോൾ ഇതും നല്ല മെറ്റീരിയൽ തന്നെയാണ്, കുഴപ്പമില്ല. അത്യാവശ്യം കുറച്ച് വലിയുന്ന ടൈപ്പ് സോക്സാണ്, കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. അപ്പം നമുക്ക് സോക്സും ഗ്ലൗസും നല്ലതാണ്. നമുക്കിനി അടുത്ത ഇതിനകത്തിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. വേറെ അടുത്ത് നമുക്ക് ഇതിനകത്തിൽ വരുമ്പോഴത്തേക്ക് ഇരിക്കുന്നത് ഇത് പാൻ്റാണ്. ഓക്കെ, ഇത് പാൻ്റാണ്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. നമുക്ക് ഇത് കോട്ടൻ്റെ ഒരു അംശം കുറവാണ്, കൂടുതലും പോളിസ്റ്ററാണ് ഇതിനകത്തിൽ കൂടുതൽ. കോട്ടൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടെന്നേ ഉള്ളൂ. കറക്റ്റ് തനി കോട്ടൺ അല്ല ഇത്. 4 മുതൽ 5 വയസ്സ് വരെയുള്ള ഇതാണ് ഞാൻ ആമസോണിൽ നിന്ന് ബുക്ക് ചെയ്തത്. ഇത് മീഡിയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, മീഡിയം. അപ്പോൾ ഇതാണ് പാൻറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത എന്താണെന്ന് നോക്കാം. അടുത്ത ഇതിനകത്തിൽ വരുമ്പോഴത്തേക്ക് ഇത് സ്പൈഡർമാൻ ടീഷർട്ടാണ്. ഇതിൻ്റെ സ്പൈഡറിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട് മുൻപിൽ. ഇതിൻ്റെ അത്യാവശ്യം ഇതിൻ്റെ ലെങ്ത് ഒന്നും കുഴപ്പമില്ല. കൈയുടെ ലെങ്ത് ആയാലും നല്ലവണ്ണം ഉണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു ടീഷർട്ട് തന്നെയാണ്. കൈക്കൊക്കെ ആയാലും നല്ല ലെങ്ത് ഉണ്ട്, നമുക്ക് ഇറക്കമായാലും നല്ലവണ്ണം ഉണ്ട്. അഞ്ച് വയസ്സ് 4 മുതൽ 5 വയസ്സ് വരെയുള്ള ഒരു മോഡലാണ് ഞാൻ ആമസോണിൽ നിന്ന് സെലക്ട് ചെയ്തത്. ഇത് അത്യാവശ്യം നല്ല ഇറക്കം തന്നെ ഉണ്ട്. നമുക്കിനി അടുത്ത എന്താണെന്ന് നോക്കാം ഇതിനകത്ത് കിട്ടിയത്. അടുത്തത് ഇതിൻ്റെ കൂടെ കിട്ടിയത് സ്പൈഡർമാൻ്റെ മാസ്ക് ആണ്. കുട്ടികൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളൊരു സാധനമാണിത്, ഇതിൻ്റെ മാസ്ക്. ഇത് കൊള്ളാം. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ലിങ്ക് ക്ലിക്ക് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ഇത് അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്. കുട്ടികൾക്ക് ഈ സ്പൈഡർമാന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുക്കാൻ പറ്റിയൊരു ഇതാണ്. വലിയ വിലയില്ല. ഇത് 220 രൂപയുള്ളൂ. പല റേഞ്ചിലുള്ളതുണ്ട്. 220, 250, 300, 190 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. ഞാൻ അത്യാവശ്യം ഒരു 220ൻ്റെ വാങ്ങിയത്. അത്യാവശ്യം കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി, തീരെ കുറഞ്ഞതിലേക്ക് പോകാതെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് വാങ്ങിയത്. അതാണ് 220 സെലക്ട് ചെയ്തത്. 220, 250, 290, 300 അങ്ങനെ റേഞ്ചിലുള്ളതുണ്ട്. പിന്നെ ഇതിനകത്തിൽ ഏജിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും. ഇത് 4 മുതൽ 5 വരെയുള്ള വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു വില വരുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ സൈസൊക്കെ കൂടുമ്പോൾ വ്യത്യാസം വരും. പിന്നെ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഇതിപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് സ്പൈഡർമാൻ്റെ കഥാപാത്രത്തെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇത് വാങ്ങിക്കൊടുക്കുന്നത് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഈ ടി വിയിലൊക്കെ സ്പൈഡർമാൻ്റെ ഇത് കാണിക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നോക്കി കാണുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് ഇത് ഏറ്റവും അധികം ഭയങ്കര സന്തോഷമായിരിക്കും ഇത് വാങ്ങിക്കൊടുക്കുന്നത്. അതുകൂടാതെ ഇത് നിങ്ങളുടെ ബന്ധുക്കളുടെ കുട്ടികൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കുട്ടികളുടെ ഈ ഫംഗ്ഷനോ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇത് ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊടുക്കാനും നല്ലൊരു ഐറ്റമാണ്. കാരണം കുട്ടികൾക്ക് ഇതൊരു ഭയങ്കര ആകാംക്ഷയാണ് സ്പൈഡർമാൻ. അപ്പം ഈ ടി വിയിലൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര അതിനെപ്പറ്റി കാണുകയും അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും അപ്പോൾ അവർക്ക് വാങ്ങിക്കൊടുക്കാൻ നല്ലൊരു ഇതാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ സെലക്ട് ചെയ്തിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അതിൽ ഏജ് മാറ്റി കൊടുക്കാം. 4 മുതൽ 5 വയസ്സ് വരെ, 5 വയസ്സ് മുതൽ 6 വയസ്സ് വരെ. ഇപ്പോൾ ഞാൻ വാങ്ങിയത് സൈസ് കറക്റ്റാണ്. ഇതിൻ്റെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ആ ഒരു ഇത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോയുടെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഇത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഈ ഒരു ഇത് കുറച്ചുകൂടെ വൈഡായിട്ട് വീഡിയോ എടുത്താണ് നിങ്ങളെ ഫുള്ളായിട്ട് ഇതൊരു ഫുൾ വ്യൂവിൽ കാണിക്കാനായിട്ട്. ഇത്രയും നല്ലൊരു ലെങ്തിൽ കിട്ടും. ഇത് 4 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി സെലക്ട് ചെയ്ത ഒരു ഡ്രസ്സാണ്. നമുക്ക് ഇതിൽ ഏജിൻ്റെ ഇത് മാറ്റി കൊടുക്കാം. 4 മുതൽ 5 വയസ്സ് വരെ എന്നുള്ളത് 6 മുതൽ 7 വയസ്സ് വരെ, 7 മുതൽ 8 വരെ, അങ്ങനെ ഉണ്ട്. 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെ, അങ്ങനെ നമുക്കിതിനകത്തിൽ ഓപ്ഷനുണ്ട്. അത് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇതതിൻ്റെ പാൻറ്റാണ്. ഇത് അത്യാവശ്യം നല്ല ലെങ്തുള്ള ഇതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ഫുൾ വ്യൂവിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഡ്രസ്സെല്ലാം ഇങ്ങനെ വെച്ചിട്ടൊന്ന് കാണിക്കുന്നുള്ളതേ ഉള്ളൂ. ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ചെയ്ത് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിൽ അതിൻ്റെ ഒരു ലാസ്റ്റിൽ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുള്ളൊരു വീഡിയോ കാണാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടേക്കണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അടിക്കുക.